ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ രുചിക്കൂട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ തയ്യാറാക്കിയിട്ടുള്ളത് ഒരു അടിപൊളി ഒരു വെറൈറ്റി റെസിപ്പിയാണ്. അതായത് നമ്മൾ വെളിച്ചെണ്ണ പത്തിരി, അട്ടിപ്പത്തിരി, വെട്ടുപത്തിരി എന്നൊക്കെ പറയണ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ട് നല്ല എല്ലാവർക്കും ഫേവറേറ്റ് ആയ വെളിച്ചെണ്ണ പത്തിരിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിനു മുന്നേ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിനാവശ്യമായിട്ട് ഒരു രണ്ട് നായി അരിപ്പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് തേങ്ങ ചെറുകിയതെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൽ നമുക്ക് എടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. അതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ ചെറുകിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ചെറിയ ജീരകം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കരിഞ്ചീരകവും എള്ളും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനിയൊരു ബൗളിൽ നമുക്ക് തീ കത്തിച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെക്കുക. അതിൻ്റെ മുകളിലായിട്ട് അതിൻ്റെ ഉള്ളിലായിട്ട് നമുക്ക് കുറച്ച് തേങ്ങാപ്പാൽ നമുക്ക് ആ തേങ്ങ ഞാൻ ചിരകിയെടുത്തിട്ട് തേങ്ങാപ്പാലായി എടുത്തിടാണ്. അതിലോട്ട് ഞാനൊരു അര ടേബിൾ സ്പൂൺ ഉപ്പ്, അര ടേബിൾ സ്പൂൺ പഞ്ചസാര, പിന്നെ കുറച്ച് ചെറിയ ജീരകവും അളവൊന്നുമില്ല കേട്ടോ അതിന്, അതുപോലെ തന്നെ കുറച്ച് എള്ളും കരിഞ്ചീരകവും കൂടി ചേർത്തതും ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങാപ്പാൽ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ടാണ് ഞാൻ അരിപ്പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി തിളച്ച തേങ്ങാപ്പാൽ നല്ലോണം തിളച്ചതിലേക്ക് ഞാൻ ഇതിലോട്ട് ഇനി ചേർക്കാൻ പോകുന്നത് നമ്മൾ അരിപ്പൊടി മാറ്റി വെച്ചിട്ടില്ലേ, ആ അരിപ്പൊടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് എങ്ങനത്തെ ബേസാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പത്തിരിക്കൊക്കെ മാവ് റെഡിയാക്കി എടുക്കൂലേ. പത്തിരിൻ്റെ മാവ് നമുക്ക് ഇതേപോലെ തീയൊക്കെ കത്തിച്ച് വെച്ച് നമുക്ക് മാവ് റെഡിയാക്കി എടുക്കൂലേ, അതുപോലെയാണ് ഈ ഒരു മാവും ഞാൻ തയ്യാറാക്കി എടുക്കുന്നത്. ഇനി നന്നായിട്ട് നമുക്ക് ഒരു കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ച് നല്ല മിക്സ് ആക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഈ തേങ്ങാപ്പാൽ എല്ലാ അരിപ്പൊടി പൊടിയുടെയും എത്തുന്ന രൂപത്തിൽ നന്നായിട്ട് എടുത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും അംശക്കുറവ് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് കുറച്ച് ചൂടുവെള്ളം ചേർത്തിട്ട് ഒന്നും കൂടി മിക്സ് ആക്കി എടുത്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളിത് മിക്സ് ചെയ്ത് കുഴക്കുന്ന സമയത്ത് എന്താ പറയുക, ആ ഡോ തയ്യാറാക്കുന്ന സമയത്ത് നിങ്ങൾ അല്പം വെള്ളം ചേർത്തിട്ട് കുഴച്ചെടുത്താലും മതി കേട്ടോ. ഇനി ഞാൻ അതിലോട്ട് അല്പം ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. അത് ഞാൻ മറന്നു പോയതാണ്, തേങ്ങാപ്പാൽ തിളച്ച സമയത്തുണ്ടല്ലോ അപ്പോഴാണ് ഞാൻ ഈ ചെറിയ ഉള്ളിയും ചേർക്കേണ്ടത്. എന്നാൽ അതിൻ്റെ ഫ്ലേവറും മണക്കെ നമുക്ക് നല്ലോണം കിട്ടുള്ളൂ. അപ്പോൾ ഇത് അതിന് മുന്നേ ചേർക്കാൻ ഞാൻ മറന്നു പോയി, അതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഒരു ബൗളിലോട്ട് ഞാൻ ഇതൊരു ഈ ഒരു മാവ് തയ്യാറാക്കിയത് ഞാൻ കൊട്ടി കൊടുക്കുന്നുണ്ട്. കൊട്ടി കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് നന്നായിട്ട് ആ ചൂടോടുകൂടി തന്നെ ഇതൊന്ന് കുഴച്ച് നല്ല എന്താ പറയുക, നല്ലോണം കുഴച്ചിട്ട് ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാക്കി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ ചൂടോടുകൂടി തന്നെ കുഴച്ചെടുക്കാൻ നോക്കുക, കാരണം എന്നാലേ നമ്മൾ മാവ് എത്രത്തോളം നമുക്ക് സോഫ്റ്റ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുള്ളൂ. ഇപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നമ്മൾ മാവ് നന്നായിട്ട് റെഡി ആയി വന്നിട്ടുണ്ട്. നമ്മൾ കുഴച്ച് നല്ല നല്ലോണം നന്നായി റെഡി ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമ്മളൊരു ഒരു റോള് ഒരു എന്താ പറയുക, ഒരു റോൾ എടുത്തതിൻ്റെ ശേഷം ഇതൊന്ന് നമുക്കൊന്ന് ബോളാക്കിയിട്ട് ഒന്ന് മാറ്റിയെടുക്കാം. മാറ്റിയെടുത്തതിൻ്റെ ശേഷം നമ്മൾ ചപ്പാത്തി പരത്തുന്ന പ്രസമലെ ഇതൊന്ന് വെച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കണം. അതായത് ഓവർ കട്ടി നല്ലോണം കുറക്കൊന്നും വേണ്ട, അത്യാവശ്യം കട്ടി വേണമല്ലോ ഈ പത്തിരി എന്ന് പറയുന്നത്. നല്ല കുറച്ച് കട്ടിയുള്ള ഐറ്റത്തിലാണല്ലോ ഉണ്ടാവുക. അപ്പോൾ ഒരു കുറച്ച് മാത്രം പരത്തിയെടുത്താൽ മതി, കുറച്ച് കട്ടി തന്നെ നിങ്ങൾ പരത്തിയെടുക്കാനായിട്ട് നോക്കുക. ഇതുപോലെ ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡിൽ നിന്നുള്ള ബാക്കിയുള്ള മാവൊക്കെ നമുക്കൊന്ന് വിട്ട് കിട്ടും പെട്ടെന്ന് തന്നെ, അത് നമുക്കൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചതിന് ശേഷം ഈ ഒരു പാത്രം പൊന്തിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി റൗണ്ട് ഷേപ്പിൽ നമ്മളെ പത്തിരി നമുക്ക് റെഡി ആക്കിയിട്ടുണ്ട്. ഇതിനാണ് വെട്ട് പത്തിരി, അട്ടിപ്പത്തിരി, അതുപോലെ തന്നെ വെളിച്ചെണ്ണ പത്തിരി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെ കിട്ടി. ഇതിൻ്റെ കട്ടിയൊക്കെ നോക്കിയ ഇതേ രൂപത്തിലുള്ള കട്ടിയുള്ള തന്നെ രൂപത്തിൽ നിങ്ങൾ ആക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവും ഇതുപോലെ നമുക്ക് പത്തിരിയാക്കിയിട്ട് രൂപത്തിൽ ആക്കിയെടുക്കാം.
കട്ടി നന്നായിട്ട് കട്ടി ഉണ്ടായിക്കോ കേട്ടോ. വലിപ്പം നിങ്ങളുടെ ഒരു വലിപ്പത്തിനനുസരിച്ചിട്ടാണ് അത് വേണ്ടത്. വലിപ്പം അത്യാവശ്യം ഒരു വലിപ്പം, ഈ ഒരു മീഡിയം സൈസ് വലിപ്പം വേണം. എന്നാൽ ശരി, കട്ടി നിങ്ങൾ ഇതിൻ്റെ കട്ടി എത്രത്തോളം നിങ്ങൾ കൂട്ടാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണ് ഈ പത്തിരിൻ്റെ എന്താ പറയുക ഷേപ്പ് എന്ന് പറയുന്നത്, ബേസ് എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അടിയിൽ നിന്ന് ഒട്ടി പിടിക്കുന്ന രൂപം എന്തെങ്കിലും എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കുറച്ച് അരിപ്പൊടിനെ ചേർത്തിട്ട് നിങ്ങളൊന്ന് വിതറിയിട്ട് അതിൻ്റെ മുകളിലായിട്ട് നിങ്ങളിത് ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് നല്ലപോലെ നിങ്ങൾക്കിത് വിട്ട് കിട്ടുക ചെയ്യും അതിൽ നിന്ന്. അപ്പോൾ ഇതെല്ലാം പത്തിരി ഞാൻ ഇവിടെ റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടില്ലേ നല്ല അടിപൊളിയായിട്ട് എല്ലാ പത്തിരി ഞാൻ ഇവിടെ വെട്ട് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഞാൻ ചെറിയൊരു കുഞ്ഞു പത്തിരിയും കൂടി ഞാൻ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിൽ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് വെളിച്ചെണ്ണ തന്നെ നിങ്ങൾ എന്താ പറയുക പൊരിച്ചെടുക്കണം. കാരണം വെളിച്ചെണ്ണ പത്തിരി എന്ന് പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ പൊരിച്ചെടുക്കണ ടേസ്റ്റാണല്ലോ ഉണ്ടാവുക. പിന്നെ ഇത് ഓയിലിൽ പൊരിക്കണക്കായ ടേസ്റ്റ്, മെയിൻ ടേസ്റ്റ് കിട്ടുന്നത് വെളിച്ചെണ്ണ പൊരിച്ചിട്ട് തന്നെയാണ്. നല്ല അടിപൊളി ടേസ്റ്റും കിട്ടുന്നുണ്ട്, ആ വെളിച്ചെണ്ണയുടെ ഫ്ലേവറൊക്കെ നന്നായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളി വെളിച്ചെണ്ണ പത്തിരി നമുക്ക് റെഡിയാക്കാൻ പറ്റും. വളരെ സിമ്പിളാണ് ഈ ഒരു എന്താ പറയുക, ഈ ഒരു പത്തിരിക്ക് നമ്മൾ ബീഫ് കറിയും അതുപോലെ തന്നെ നല്ല ചിക്കൻ കറിയും ബീഫ് കറിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അടിപൊളിയും നല്ല ടേസ്റ്റ് ഉണ്ടാവും കഴിക്കാനായിട്ടും. പിന്നെ ഇത് രാവിലത്തെ കടിയായിട്ടും അതുപോലെ നമുക്ക് വൈകിട്ടുള്ള കടിയായിട്ടും അതുപോലെ നമ്മൾ വിരുന്നുകാരൊക്കെ വന്നാൽ സ്പെഷ്യലാക്കി വെച്ച് കൊടുക്കാനായാലൊക്കെ ശരി. നന്നായിട്ട് നല്ല അടിപൊളി റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ നമുക്ക് എല്ലാ പത്തിരിയും നമുക്ക് ചുട്ടെടുക്കാം. പിന്നെ ഉള്ളിലൊക്കെ വേവണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്യാവശ്യം ലോ ഫ്ലെയിം എന്താ പറയുക സാവധാനത്തിൽ സമാധാനത്തിൽ നിങ്ങൾ പൊരിച്ചെടുത്താൽ മതി. എന്നാലേ ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. പിന്നെ ഓവർ വേവേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് വാട്ടിയിട്ടാണല്ലോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഓവർ വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കളറൊന്നൊരു ബ്രൗൺ കളർ ആവണത് വരെ മാത്രം വേവിച്ചെടുത്താൽ മതി. അപ്പം നമ്മളെ വെളിച്ചെണ്ണ പത്തി നന്നായിട്ട് റെഡി വന്നിട്ടുണ്ട്. അപ്പം ഇതൊക്കെ കണ്ടില്ലേ നല്ല പത്തിരി ഞാൻ ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പത്തിരിയാണ് ഇത്. അപ്പോൾ എല്ലാവരും മസ്റ്റ് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാനായിട്ടും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് എന്നെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അപ്പോൾ ഇത് ഞാൻ ഇതൊന്ന് കഷ്ണം വിട്ട് കാണിച്ചു തരാം. ഇതൊന്ന് എത്രത്തോളം സോഫ്റ്റ് ഉണ്ട് നിങ്ങൾ നോക്കിയേ. നല്ല സോഫ്റ്റ് മീൻസ് നല്ല സോഫ്റ്റ്, നമ്മൾ ആ മാവ് കുഴച്ചെടുക്കുന്ന രൂപത്തിലാണ് ഇതിൻ്റെ സോഫ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ട്രൈ ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരനെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നാളെ ഞാൻ പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും എല്ലാവരും എൻ്റെ ചാനൽ നിങ്ങൾ വെയിറ്റ് ചെയ്യുക, കാത്തിരിക്കുക. പിന്നെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഞാൻ വീണ്ടും പുതിയ റെസിപ്പിയുമായിട്ട് ഞാൻ വരും. അതുവരേക്കും എല്ലാവർക്കും താങ്ക് യൂ.